Hello, welcome back to Sign Kitchen. ബ്രെഡ് കൊണ്ട് ചെയ്യാവുന്ന വളരെ ടേസ്റ്റി ആൻഡ് ക്രീമി ആയിട്ടുള്ളൊരു സ്നാക്കാണ് ഞാനിന്ന് നിങ്ങൾക്കായി ചെയ്യാൻ പോകുന്നത്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണ്. അതിനു മുന്നേ നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്കിതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ബ്രെഡ് 5 പീസ്, സ്ലൈസ്ഡ് ചീസ് 5 പീസ്, ഡെസിക്കേറ്റഡ് കോക്കനട്ട്, പഞ്ചസാര, ഏലക്ക 3-4 എണ്ണം, മുട്ട 1 എണ്ണം, ഉപ്പ് 1 നുള്ള്, നെയ്യ് 1 ടീസ്പൂൺ. ഇനി നമുക്ക് ഓരോ ബ്രെഡിനെയും ഇതുപോലെ 4 വശവും വിളമ്പൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഓരോന്നിനെയും ഇതേപോലെ ഒന്ന് തിരിച്ചും മറിച്ചും വെച്ച് പരത്തിയെടുക്കണം. ഏകദേശം ഈ കനത്തിൽ പരത്തിയെടുത്താൽ മതിയാവും. ഇങ്ങനെ എടുത്ത് വെച്ചിരിക്കുന്ന എല്ലാ ബ്രെഡും പരത്തിയെടുക്കുക. അതിനുശേഷം ഓരോന്നിനകത്തും നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചീസ് സ്ലൈസ് ഓരോന്നും ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് നമുക്കിതിനകത്ത് വെച്ചൊന്ന് റോൾ ചെയ്ത് എടുക്കാം. റോൾ ചെയ്ത ശേഷം ഇതിൻ്റെ വിളിമ്പ് നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കണം. അത് സാധാരണ മുട്ടയൊക്കെ വെച്ച് ചെയ്യുന്നവരുണ്ട്. ഞാനിവിടെ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. വെള്ളം വെച്ച് നമുക്കിതിൻ്റെ 2 വശവും ഒട്ടിക്കണം, നടുഭാഗം ഒട്ടിക്കണം. നന്നായി വെള്ളം വെച്ച് നമുക്ക് ഒട്ടിക്കാൻ പറ്റും. ഇത് ഈ ചെയ്തിരിക്കുന്നത് പോലെ തന്നെ നമുക്ക് ബാക്കി എടുത്ത് വെച്ചിരിക്കുന്നതും 5 പീസ് നമുക്ക് ഇതേപോലെ ചീസ് സ്ലൈസ് ചേർത്ത് നമുക്കൊന്ന് മടക്കിയെടുക്കാം. അതിനുശേഷം ഒരു മുട്ട 1 നുള്ള് ഉപ്പ് ചേർത്തൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അതിനുശേഷം ഏലക്കയും പഞ്ചസാരയും കൂടെ പൊടിച്ചെടുത്തതും ഡെസിക്കേറ്റഡ് കോക്കനട്ടുമായിട്ട് നമുക്കതായി ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു പാൻ വെച്ച് നന്നായി ചൂടായ ശേഷം 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഓരോ ബ്രെഡ് റോളും എടുത്ത് മുട്ടയിൽ ഇതേപോലെ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തിട്ട് നമുക്ക് പാനിൽ വെച്ച് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. 2 വശവും തിരിച്ച് മറിച്ച് വിട്ട് നമുക്ക് റോസ്റ്റ് ചെയ്യാം. നിങ്ങളങ്ങ് ഡീപ്പായിട്ട് റോസ്റ്റ് ചെയ്യാനൊന്നും നിൽക്കണ്ട. ലൈറ്റായിട്ട് അതിൻ്റെ ഒരു സൈഡ് കളറൊന്നും മാറുമ്പോൾ നമുക്ക് തിരിച്ചിടാം. തീ ലോ ഫ്ലെയിമിൽ വെക്കുക. അല്ലെന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകും. കരിഞ്ഞു പോയാൽ നമ്മുടെ സ്നാക്കിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അതുകൊണ്ട് ലൈറ്റ് ഷെയ്ഡ് കിട്ടിയാൽ മതി. നിങ്ങൾക്കത് ഭയങ്കര ഡ്രൈ ആണെന്ന് തോന്നുവാണെങ്കിൽ ശകലം നെയ്യും കൂടി ഇതേപോലെ ഒന്ന് ഒഴിച്ച് കൊടുത്തൊന്ന് ചുറ്റിച്ചാൽ മതി. ഇത് സ്റ്റൗവിൻ്റെ ചൂടടിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഈ ബ്രെഡിനകത്തിരിക്കുന്ന ചീസ് മെൽറ്റായിട്ട് നല്ലൊരു ക്രീമി ടെക്സ്ചറാകും. കഴിക്കാൻ നമുക്ക് ഭയങ്കര ടേസ്റ്റാണ്. അതിനുശേഷം ഇതിന് ചൂടോടെ തന്നെ വേണം നമുക്ക് ഓരോന്നും എടുത്തിട്ട് ഡെസിക്കേറ്റഡ് കോക്കനട്ടിൽ കോട്ട് ചെയ്തെടുക്കാൻ. ചൂടാറാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കോട്ടിങ് കറക്റ്റായിട്ട് വരത്തില്ല. ഇതുപോലെ റോൾ ചെയ്തെടുത്തിട്ട് തന്നെ നമുക്ക് അപ്പോൾ തന്നെ സെർവ് ചെയ്യാം. ചൂടോടെ കഴിക്കാനായിരിക്കും കുറച്ചും കൂടി ടേസ്റ്റ്. ആ നെയ്യുടെയും ഏലക്കയുടെയൊക്കെ ഒരു മണവും ആ ഡെസിക്കേറ്റഡ് കോക്കനട്ടിൻ്റെ ആ ഒരു കടിക്കുമ്പോൾ ഉണ്ടാകുന്ന ടേസ്റ്റും ഒക്കെ നല്ല ഒരു ടേസ്റ്റ് തന്നെയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്യുക. നല്ല ഒരു റെസിപ്പിയായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടിൽ ദെൻ ടേക്ക് കെയർ. ബൈ.